നമസ്കാരം. ഐതിഹ്യമാല കഥകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഐതിഹ്യമാലയിലെ ഒമ്പതാമത്തെ കഥയുടെ, അതായത് കാക്കശ്ശേരി ഭട്ടതിരി എന്ന കഥയുടെ ഒന്നാം ഭാഗം നാം കേട്ട് കഴിഞ്ഞു. ഇന്നിപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗമാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് തളിയിൽ ക്ഷേത്രത്തിലെ വാദപ്രതിവാദങ്ങളിൽ എല്ലാ കൊല്ലവും നൂറ്റെട്ട് കിഴിയും സമ്മാനമായി സ്വീകരിച്ച് വിജയശ്രീലാളിതനായി ഇങ്ങനെ കാക്കശ്ശേരി ഭട്ടതിരി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. സമാവർത്തനമൊക്കെ കഴിഞ്ഞിട്ട് പക്ഷെ അദ്ദേഹം വീട്ടിൽ അധികം തങ്ങിയിരുന്നില്ല, എപ്പോഴും യാത്രയാണ്. അതായത് ഒന്നാമത് അതിബുദ്ധിയാണ്, ഒരു അന്വേഷകൻ്റെ മനസ്സായിരുന്നു, ചിന്തകൻ്റെ മനസ്സായിരുന്നു. അങ്ങനെ ചിന്തിച്ചും സത്യാന്വേഷിയായി നടന്നും അദ്ദേഹം ഒരു വേദാന്തിയായി തീർന്നു. അദ്വൈതത്തോടായി താല്പര്യം, അതായത് ആചാരം അനുഷ്ഠാനം ഇതിലൊന്നും വിശ്വാസമില്ലാതെ ഒരു അദ്വൈതിയുടെ മനസ്സായിട്ട് ഇങ്ങനെ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കെ പരദേശത്ത് സഞ്ചരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സത്രത്തിൽ എത്തിപ്പെട്ടു. ആ സത്രത്തിൽ പല ദേശത്തുനിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്, പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല വേഷങ്ങൾ ധരിക്കുന്നവരൊക്കെ ആയിട്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്തോ ആ ആളുകൾ തമ്മിൽ, ഈ പാന്തന്മാർ തമ്മിൽ ഭയങ്കര ഒരു ലഹളയും അടിപിടി ലഹളയും വഴക്കും വാക്ക് തർക്കവും ഒക്കെയായി. ഭട്ടതിരി അതിലൊന്നും ഇടപെടാതെ ഇങ്ങനെ മാറിയിരിക്കുകയാണ്. ലഹള മൂത്ത് മൂത്ത് അവസാനം അതിൽ ചിലർ അവിടെ രാജഭരണത്തിൻ്റെ കാലമല്ലേ, കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് അവിടെ ഒരു പരാതി ബോധിപ്പിച്ചു. പരാതി അന്വേഷിക്കാനായിട്ട് കൊട്ടാരത്തിൽ നിന്ന് ചില ഉദ്യോഗസ്ഥർ ഈ സത്രത്തിലെത്തി. ഓരോരുത്തരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ സാക്ഷികളുണ്ടോ എന്നായി. അപ്പോൾ എല്ലാവരും നോക്കിയപ്പോൾ സാക്ഷികളൊന്നുമില്ലല്ലോ, ഞങ്ങളൊക്കെ എല്ലാവരും വഴക്കടിക്കുകയായിരുന്നില്ലേ. അപ്പോൾ ഒരാൾ പറഞ്ഞു, അല്ല അല്ല, ഒരു സാക്ഷിയുണ്ട്, ഒരു മലയാളി അവിടെ ഉണ്ട്. അദ്ദേഹം ആരോടും സംസാരിക്കാതെ ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവിടെ മാറിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ആ എന്നാൽ അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥർ നോക്കിയപ്പോൾ ഭട്ടതിരിയെ കണ്ടു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇവിടെ ഇന്ന മാരിയ കലഹളയൊക്കെ നടന്നതിനൊക്കെ താങ്കളാണ് സാക്ഷി, ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഭട്ടതിരി പറഞ്ഞു, ഇവരൊക്കെ പല ഭാഷ സംസാരിക്കുന്നവരാണ്, ആരും മലയാളം സംസാരിച്ച് കേട്ടിട്ടില്ല. എനിക്കാണെച്ചാൽ മലയാളവും സംസ്കൃതവും മാത്രമേ അറിയുള്ളൂ. പക്ഷേ അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും അവരുടെ സംഭാഷണങ്ങൾ അത് ഞാൻ വേണമെങ്കിൽ ആവർത്തിച്ച് തരാം എന്ന് പറഞ്ഞു. എന്നാൽ കേൾക്കട്ടെ നയ ഉദ്യോഗസ്ഥർ. എന്തിനേറെ ഇദ്ദേഹം അവർ പറഞ്ഞ തമിഴ്, തെലുങ്ക്, കന്നഡം, ഹിന്ദുസ്ഥാനി തുടങ്ങിയ പല മറാഠി ഇത്തരം ഭാഷകളെല്ലാം, അഞ്ച് ഭാഷകൾ അവർ പറഞ്ഞത് അതേപടി അവരുടെ ആ വാക്ക് തർക്കവും എല്ലാം അങ്ങോട്ട് ആവർത്തിച്ച് അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ മാത്രമല്ല അവിടെ കൂടിയിരുന്ന ആ പാന്തന്മാർ മുഴുവന് അന്താളിച്ച് അങ്ങോട്ട് നിന്നുപോയി. ഇങ്ങനെ ഒരാളോ ഈ ലഹളയുടെ ഇടയിൽ ഈ അഞ്ചാറ് ഭാഷ മുഴുവൻ മനസ്സിലാക്കിയിട്ട് അത് ആവർത്തിക്കുക, ഇത്രയും ബുദ്ധിമാനായിട്ടൊരാളോ വിചാരിച്ച് അവർ ലഹളയുടെ കാര്യമൊക്കെ മറന്ന് അദ്ദേഹത്തെ അങ്ങോട്ട് വന്നിച്ച്, ഉദ്യോഗസ്ഥരും ഭട്ടേരിയും അങ്ങോട്ട് വന്നിച്ച് പിൻവാങ്ങി. അങ്ങനെ ദേശസഞ്ചാരമെല്ലാം കഴിഞ്ഞിട്ട് ഉദ്ബുദ്ധനായിട്ടാണ് കാക്കശ്ശേരി ഭട്ടതിരി നാട്ടിൽ മടങ്ങിയെത്തിയത്. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലാകെ വ്യത്യാസം, സ്വഭാവം മാത്രമല്ല ചിന്തകളിലും വ്യത്യാസം വന്നിരുന്നു. തീണ്ടലും തൊടിയിലും ഒന്നും അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. ആര് ഭക്ഷണം കൊടുത്താലും കഴിക്കും, ഏത് വീട്ടിലും കയറി ചെല്ലും, ആരുമായിട്ടും ഇടപഴകും. കുളി എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശരീരം ശുദ്ധമാക്കാനുള്ള ഒരു പ്രക്രിയ മാത്രമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ മറ്റ് നമ്പൂരിമാർക്കൊക്കെ ആകെ വിഷമമായി. കുലാചാരം ഒന്നും നോക്കാത്ത ഒരാളെ എങ്ങനെയാണ് കൂട്ടത്തിൽ കൂട്ടുക എന്നൊക്കെ പറഞ്ഞ് അവർ പരസ്പരം ഇരുന്ന് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു തുടങ്ങി. പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ ഒന്നും പറയില്ല. എന്നുവെച്ചാൽ അത്രയും ഒരു പാണ്ഡിത്യമുള്ള ഒരാളെ മുമ്പിലിരുന്ന് മുഖാമുഖം ഇരുന്ന് പഴി പറയാൻ അവർക്ക് സാധിക്കില്ല. അവരെന്തായാലും ഒരു അവസരത്തിനായി കാത്തു നിന്നു. അപ്പോൾ ആ കൊല്ലം ആണ്ടുതോറുമുള്ള ഈ എന്താ പറയുക സഭാസമ്മേളനം
തളിയിൽ ക്ഷേത്രത്തിൽ അത് വന്നെത്തി. അപ്പോൾ പതിവ് പോലെ എല്ലാവരും ചെന്നു, ഭട്ടതിരിയും ചെന്നു, വാദപ്രതിവാദം എല്ലാം കഴിഞ്ഞു. 108 കിഴിയും ഭട്ടതിരിക്ക് തന്നെ കിട്ടി. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ് ഇറങ്ങണ സമയത്ത് ഈ ബ്രാഹ്മണർ ഭട്ടതിരിയോട് ചോദിക്കും, ആപതി കിം കരണീയം എന്ന് ചോദിക്കും. അതായത് ആപത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭട്ടതിരി പറഞ്ഞു, സ്മരണീയം ചരണയുഗളം അംബായാം. അതായത് അംബ എന്ന് പറഞ്ഞ ഭഗവതി, ഭഗവതിയുടെ പാദങ്ങളെ സ്മരിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഒരു സംശയം മനസ്സിലായി, തോന്നി ഇവരെന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി, ഇവർ ഇവരുടെ വഴിക്കും പോയി. ഇവർ നേരെ ചെന്നിട്ട് ഒരു എന്താ പറയുക, 41 ദിവസത്തെ ഒരു വ്രതം അങ്ങോട്ട് എടുത്തു. എന്നിട്ട് ദിവസവും പത്മമൊക്കെ ഇട്ട് വിളക്കൊക്കെ വെച്ച് ഭഗവത് സേവ തുടങ്ങി. ദേവിയല്ലേ സേവിക്കേണ്ടത്. അങ്ങനെ ദിവസവും 41 ദിവസത്തെ ഭഗവത് സേവ കഴിഞ്ഞു. 41-ാം ദിവസത്തെ ഭഗവത് സേവയും കഴിഞ്ഞപ്പോൾ അവിടെ ആ വേദിയിലേക്ക് ഭട്ടതിരി വന്നു. പുറത്ത് നിന്നേ ഉള്ളൂ. കുടിക്കാൻ ഇത്തിരി വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആരോ ഒരാൾ കുടിക്കാൻ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം കൊണ്ട് വെച്ചു കൊടുത്തു, താഴെ വെച്ചു കൊടുത്തു, കയ്യിൽ കൊടുത്തില്ല. അദ്ദേഹം വേഗം അതെടുത്ത് ഇങ്ങനെ പൊക്കിയിട്ട് കുടിച്ചു. എന്നിട്ട് പാത്രം കമിഴ്ത്തിയ വെച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ബ്രഷ്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ കയറുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് അങ്ങനെ തന്നെ ഇറങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് ശേഷം ആ ഇല്ലത്ത് പുരുഷപ്രജ ഒന്നും ഇല്ലാത്ത കാരണം കാക്കശ്ശേരി ഇല്ലം അന്യം നിന്നുപോയി എന്നുകൂടി ഐതിഹ്യമാലയിൽ വ്യക്തമാക്കുന്നുണ്ട്. കാക്കശ്ശേരി ഭട്ടതിരിയുടെ കഥ ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഐതിഹ്യമാല കഥകൾ തിങ്കൾ മുതൽ വെള്ളി വരെ മലയാളം ഡെയിലി ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിൽ. ഐതിഹ്യമാല കഥകൾ കൂടാതെ മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരുടെ കഥകൾ ഉൾപ്പെടുത്തിയ വായനാലോകം, ഭാഗവതത്തിലെ സമ്പൂർണ്ണ കഥകൾ, മോട്ടിവേഷണൽ കഥകളുമായി ശുഭദിനവും ശുഭരാത്രിയും, പ്രതിദിന വാർത്തകൾ എന്നിവ സ്ഥിരമായി ലഭിക്കാൻ മലയാളം ഡെയിലി ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക. ഡെയിലി ന്യൂസ്, വിരൽ തുമ്പിൽ വിരിയുന്ന വിസ്മയം.